ഭദ്രകാളിയായി കാവിനുള്ളിൽ കുടികൊണ്ട സുന്ദരി പെണ്ണിന്റെ കഥ ചൊല്ലിടാം. ൂരുവിളക്കിൻ കഥ കേട്ടിട്ടില്ലേ നിങ്ങൾ? ഊരിൽ പെൺകൊടി ചതിയാ അപമാനിതയായി മറുകര താണ്ടി ജന്മമേകിയ പൈതൽ ഇവൾ കാനന സുന്ദരി. വയനാടൻ തമ്പാന്റെ ചോരയാടെങ്കിലും ആ നാടിൻ ശാപമായി പിറന്നതെന്തേ? അച്ഛന്റെ ശാപമായി അമ്മ കണ്ടവനായി വളർന്നൊരു യൗവന സുരസുന്ദരി, കരിനിഴിയാടവൾ മോഹസുന്ദരി. വിശപ്പിൻ വേദന അറിഞ്ഞമ്മ വിട പറഞ്ഞ നേരം ഒരു നേരമെങ്കിലും നിറച്ചൊന്നൊന്നുമായി യാചിച്ചവൾ ഈ നാടിൻ ശാപമായി ഇനി എന്തിന് പരിഹസിച്ചവളെ ഇറക്കി വിട്ടു. സുഖപ്പാണ്ടി നാട്ടിൽ അഭയം തേടി ഈ നാട്ടിലെ കാവിൽ ഒളിച്ചിരുന്നു. ഭദ്രകാളിയുണയായി കൂട്ടായി കാട്ടുമൃഗങ്ങൾ തുണയായി തുടരാൻ വിശ്വപ്രദർ കണ്ണടയിൽ കാണിച്ചേ. ോടി ഒരു സിംഹമായ വളരറി അതുവഴി വന്നവർ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഈ യൗവനം എത്ര വശ്യമെന്നോ ഇവനെ കീഴ്പ്പെടുത്താൻ എന്തു വിദ്യ. മൂവരും ചേർന്നൊരു കിടിയൊരുക്കി ഇരുളിൻ മറവിൽ പിടിച്ചെടുക്കാൻ ഒരു ക്രൂരമൃഗമായി പാലെടുത്തു അവൾ. കൊണ്ടവരെ കീഴ്പ്പെടുത്തി ഭദ്രകാളിയായി തലയറുത്തു. മുകരുന്നു രക്തം കാടിമക്കൾക്ക് തുണയായി രക്തരാഗിയായി രക്തേശ്വരിയായി അവനിരുന്നു. ആടറിഞ്ഞു നാട്ടിൽ അലയടിച്ചു ഇവൾ രക്തരാഗി. ഒരു വേളയോടെ പിടിച്ചു കെട്ടാൻ തന്ത്രങ്ങളൊതുക്കി നാട്ടിൽ ോരെ അലറിക്കൊണ്ടവൾ കീഴ്പ്പെടുത്തും. പുഞ്ചിരിയാലവൾ തൊഴുതു നീട്ടും. അനുഗ്രഹമായവൾ ചൊരിയുന്നു സമ്പത്തും ഐശ്വര്യവും. കാക്കുന്നു കാടിനെ ദേവിയായി. കാടിമൂടവൾ അറിഞ്ഞ നേരം കോപമായി ദേശക്കാരെല്ലാം ഒത്തുചേർന്ന് അവരെ തീർക്കാൻ വഴിയൊരുക്കി. ഒരു ദിവ്യനാലെ അരുളി ചെയ്തു. 18 തികയാത്ത ബ്രാഹ്മണ ബാലനെ വിധിയാലവളെ വകവരുത്താൻ യോഗമൊഴുകി. ചെന്നദേശത്തെ ബാലനെ ആലയിൽ ചീനാട്ടിൽ കൊണ്ടുവന്നു. മന്ത്രങ്ങൾ തന്ത്രജ്ഞാനിയായി ആരാധിച്ചവളെ ഒരു കല്ലിൽ കെട്ടിയിട്ട് മന്ത്രത്താലവളെ കീഴ്പ്പെടുത്തി അരിഞ്ഞു. ശ്രമിച്ചു പലരായി നാടി മക്കളെല്ലാം വരട്ടെ. ഭദ്രകാളിതൻ തിരുനടയിൽ തൊഴുകൈയാളവൾ മൃതിയടഞ്ഞു. ഈ നാട്ടിൽ നിന്നും കേൾക്കുന്നു അവൾ തൻ തേങ്ങലും നൊമ്പരവും. ഈ